പ്രയോറിറ്റിന്റെ 2 പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഷർട്ട് മോഡൽ വന്നിരിക്കുന്ന ഓൾ ഓവർ ബോഡി സൈക്കിൾ പ്രിന്റിംഗ് ആണ്. സ്ലിറ്റഡ് ലോങ് കുർത്തിയാണിത്. ജീൻസിന്റെയും ലെഗിൻസിന്റെയും നമുക്ക് അടിപൊളിയായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് ഡമ്മി ബട്ടൺസും 2 സൈഡ് 2 യൂസബിൾ പോക്കറ്റ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എം തൊട്ട് XXL സൈസസ് വരെ അവൈലബിൾ ആണ്. ഇത് ഞങ്ങൾ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺ ആണ്. മെറൂൺ ഷെയ്ഡിൽ ജസ്റ്റ് ഫ്ലോറൽ പ്രിന്റ്സും 3/4 സ്ലീവുമാണ് വന്നിട്ടുള്ളത്. ഷർട്ട് കോളറാണ്. ഇതും നമുക്ക് ജീൻസിനോട് അടിപൊളിയായിട്ട് കാഷ്വൽ വെയർ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും M തൊട്ട് XXL സൈസസ് അവൈലബിൾ ആണ്. നിങ്ങളെ ഈ പ്രോഡക്ട്സ് ഇഷ്ടമായവർ കമന്റ് ചെയ്യുക. ഇത് ഓർഡർ പ്ലേസ് ചെയ്യാനായി ഞങ്ങളെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ DM ചെയ്യുകയോ ചെയ്യാം. താങ്ക് യു.